Your blue is not in her. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അപ്പോൾ ഗിഗ്നോ മലയാളം ടെക് ചാനലിലെ മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മളന്ന് ഈ ഫോൺ, അതായത് നമ്മുടെ റിയൽമി 2 പ്രോൻ്റെ സ്ക്രീന് സൈഡ് ഗമ്മൊക്കെ പോയിട്ട് പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ T7000 എന്ന ഈ ഒരു പശ ഉപയോഗിച്ചിട്ട്, ഈ ഗം ഉപയോഗിച്ച് നമ്മൾ ഒട്ടിക്കാൻ പോവുകയാണ്. ഇത് ഒഫീഷ്യലായിട്ട് മൊബൈലൊക്കെ ഒട്ടിക്കുന്ന ഗമ്മാണ്. നിങ്ങൾക്ക് ഒരുപാട് യൂട്യൂബ് വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടാവും. നമുക്കിത് ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നൊക്കെ വാങ്ങാൻ സാധിക്കും. നമ്മളിത് വാങ്ങിയിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. T7000 എന്ന ഈ ഗമ്മ് മൊബൈൽ നമ്മുടെ അത്തരത്തിലുള്ള ഗ്ലാസ് ഡിസ്പ്ലേ ഒക്കെ ഒട്ടിക്കുന്ന, അതായത് ലാപ്ടോപ്പ് ഡിസ്പ്ലേ ഒക്കെ ഒട്ടിക്കുന്ന ഒരു ഗമ്മും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഫോണിൻ്റെ ഈ കവറൊക്കെ അഴിച്ച് മാറ്റിയിട്ട് നമുക്ക് ഒട്ടിക്കാൻ നോക്കാം. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഫോണിൻ്റെ ഡിസ്പ്ലേ എത്തരത്തിൽ പറഞ്ഞു വന്നിട്ടുണ്ട് എന്നൊക്കെ ഞാനിപ്പോൾ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിൽ ഒരു മൊബൈൽ റിപ്പയർ കടയിൽ കൊടുക്കാതെ തന്നെ നമുക്ക് ഫോണൊക്കെ ഒട്ടിക്കാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഒന്ന് നിങ്ങൾ നോക്കിക്കോളൂ. ഈ ഡിസ്പ്ലേ, എൻ്റെ ഈ ഫോണിൻ്റെ ഡിസ്പ്ലേ മൊത്തത്തിൽ ഇങ്ങനെ 4 സൈഡിലുള്ള ഗമ്മും പറഞ്ഞു വന്നിട്ട് ഡിസ്പ്ലേ മൊത്തത്തിൽ ഇങ്ങനെ അഴിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഒട്ടിക്കാൻ പോകുന്നത്. മൊത്തമായിട്ട് നല്ല സൂപ്പറായിട്ട് നമ്മൾ ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഒട്ടിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ ആദ്യം ഈ ഫോണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ ഫോൺ ഇപ്പോൾ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫോണാണ്. അപ്പോൾ അതിൻ്റെ ടച്ചും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാനാണ്. അപ്പോൾ നമുക്കിപ്പോൾ ആദ്യം ഫോണ് സ്വിച്ച് ഓഫ് ചെയ്യാം. സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഫോണിൻ്റെ ബാക്കി കാര്യങ്ങൾ, അതായത് സ്ക്രീന് ഒട്ടിക്കുന്ന കാര്യങ്ങളും ഡിസ്പ്ലേ ഒട്ടിക്കുന്ന കാര്യങ്ങളിലൊക്കെ നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആക്കാം. ഇതിപ്പോൾ ഫോണ് സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. റിയൽമിയുടെ ലോഗോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് T7000 എന്ന ഈ ഗം ഉപയോഗിച്ചിട്ട് നമുക്ക് ഫോണിൻ്റെ ഡിസ്പ്ലേ നന്നായിട്ട് ഒട്ടിക്കാം. അതിനു മുന്നേ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, അത് നമ്മൾ പറഞ്ഞു തരാം. ഇപ്പോൾ ഈ ഗമ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ T7000 എന്നാണ് ഈ ഗമ്മിൻ്റെ പേര്. 200 രൂപയിൽ താഴെയേ ഈ ഗമ്മിന് വിലയുള്ളൂ. നമുക്ക് ആമസോണിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം. ഞാനിത് വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. ഒരു സെനിൽഡ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഇതിപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ആമസോണിൽ നിന്ന് വാങ്ങിക്കാം, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കാം. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ്. ഒട്ടനവധി മൊബൈൽ ഷോപ്പുകാരും ഒക്കെ യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റും കൂടിയാണ്. യൂട്യൂബിലായിക്കോട്ടെ നിരവധി വീഡിയോസും നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഫോൺ ഇത്തരത്തിൽ സ്ക്രീന് ഡിസ്പ്ലേ മൊത്തത്തിൽ പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒട്ടിക്കുന്നതിന് മുന്നേയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അതിന് മുന്നേ നമ്മൾ ആദ്യം ഗം യൂസ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഈ ഫോണിൻ്റെ, അതായത് ഈ പറഞ്ഞു വന്ന ഏരിയയിൽ പഴയ പശയുടെ, അതായത് പഴയ ഗമ്മിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് നമ്മൾ ക്ലീൻ ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്ന മുന്നേ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുന്ന കാണിക്കാം. നമ്മളൊരു പിന്നോ അല്ലെങ്കിൽ ഹെയർ പിന്നോ അത്തരത്തിൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ സൈഡ് പൊട്ടിപ്പോവാത്ത വിധത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്യുക. അതിൻ്റെ സൈഡിലൊക്കെ ചില സമയം കണക്ഷൻ വയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് അത് പൊട്ടിപ്പോവാത്ത വിധത്തിലോ അത് മുറിഞ്ഞു പോകാത്ത വിധത്തിലോ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. അതായത് പഴയ ഗമ്മിൻ്റെ അവശിഷ്ടങ്ങളും പഴയ ഗ്ലൂവിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അത് പൊട്ടിപ്പോവാത്ത വിധത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് നമ്മൾ വേണ്ടത്. ഞാൻ ഓൾറെഡി ക്ലീൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിക്കുന്നത് മാത്രം. അതുകൊണ്ട് എനിക്ക് അത്തരത്തിൽ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നും വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്തെടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ മൊത്തത്തിൽ നല്ല രീതിയിൽ അത് പറഞ്ഞു വന്നിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഇനി നമുക്ക് അത് ഓരോ സൈഡിലായിട്ട് ഗം ഒട്ടിക്കുന്ന മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ശ്രദ്ധയോടുകൂടി ഒട്ടിക്കണം. ഡിസ്പ്ലേയുടെ ഉള്ളിലേക്കൊന്നും ഈ ഗമ്മ് കയറിപ്പോകാതെ ശ്രദ്ധിക്കണം. ഗമ്മാണ് കയറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്പ്ലേ മൊത്തത്തിൽ നമുക്ക് കൊളായി കിട്ടും. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഒരു 200 രൂപ ചിലവാക്കുന്നതിൽ പേടിച്ചിട്ട് നമ്മൾ ഇത് ഒട്ടിക്കാൻ നിൽക്കുമ്പോൾ ഒരു ധൈര്യത്തിൽ, വീഡിയോ ഒക്കെ യൂട്യൂബിലുണ്ട്, അത് കണ്ടിട്ട് ഒട്ടിക്കാം എന്നുള്ള വിചാരത്തിൽ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഞാനിത് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരേണ്ട കൂടിയിട്ട് ഒട്ടിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളൊരു പഴയ ഫോണാണ്. ഒരു സെക്കൻഡറി ഫോണായിട്ട് ഞാൻ ആദ്യം വാങ്ങിയൊരു ഫോണായതുകൊണ്ട് ഞാനിങ്ങനെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിൽ ഉപയോഗിക്കാവുന്ന ഏതെങ്കിലും ഫോണുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരിശീലിച്ച് നോക്കാം, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉപയോഗിച്ചത്. അത്തരത്തിൽ നിങ്ങൾക്ക് ജസ്റ്റ് അങ്ങനെ ഒരു പഴയ ഫോൺ ഇത്തരത്തിൽ ഡിസ്പ്ലേ പോയതുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് മൊബൈൽ ഷോപ്പ് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഡിസ്പ്ലേയുടെ ഉള്ളിൽ നമ്മുടെ ഈ ഗം
കയറി പോവാതെ സൂക്ഷിക്കുക. പിന്നെ നമ്മുടെ പഴയ ഫോണുകളാകുമ്പോൾ നമുക്ക് ഒരു നോച്ച്, അതായത് ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ചിലാണ് നമുക്ക് ക്യാമറ വരുന്നത്. ആ ക്യാമറയിലേക്കും ഈ ഗമ്മ് കയറി പോവാതെ നോക്കണം. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ക്യാമറ ഒന്ന് ക്ലീൻ ചെയ്യണം. ഞാനിപ്പോൾ ഇതാ ഗമ്മ് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. നല്ല നീറ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് നമ്മുടെ ഓരോ സൈഡിലും കൃത്യമായ രീതിയിൽ ഓവറായി പോവാതെ കൃത്യമായ രീതിയിൽ ഗമ്മ് അപ്ലൈ ചെയ്യുക. ഗമ്മ് അപ്ലൈ ചെയ്ത് 4 സൈഡിലും കൃത്യമായ രീതിയിൽ ഗമ്മ് അപ്ലൈ ചെയ്യണം. ഞാനിപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ കൃത്യമായ രീതിയിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്കും അതേപോലെ ഗമ്മ് കൃത്യമായ രീതിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് വലിയൊരു മെനക്കെടുള്ള പണിയോ അല്ല വലിയൊരു ശ്രദ്ധിക്കേണ്ട പണിയോ ഒന്നുമല്ല. നമുക്ക് ഈ ഒരു 200 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നമ്മളെ ഇനിയും ഡിസ്പ്ലേ പോകുക, അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരു ഫോണ് ഡിസ്പ്ലേ പോയാൽ കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് ഒരു മൊബൈൽ സ്റ്റോറിലേക്കോ പോകേണ്ട ആവശ്യമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇത്തരത്തിൽ ഒട്ടിക്കുമ്പോൾ ഈ ചെറിയൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് ആദ്യം ക്ലീൻ ആക്കണം. പിന്നെ ഒട്ടിക്കുമ്പോൾ പിന്നെ ഡിസ്പ്ലേയുടെ ഉള്ളിൽ കയറാതെ സൂക്ഷിക്കണം. കുറേ അങ്ങ് വാരി ഗമ്മ് അതായത് പ്രസ് ചെയ്തിട്ട് ഗമ്മ് ബോർഡിലേക്ക് ആക്കാതെ ശ്രദ്ധിക്കണം. അത്തരത്തിലുള്ള ചെറിയ ചെറിയ മൈന്യൂട്ടായ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയേ വേണ്ടൂ. ഇപ്പോൾ ഞാൻ ഒട്ടിക്കുന്ന പോലെ ഞാൻ അങ്ങനെ വാരി അങ്ങ് തേച്ചൊട്ടിക്കലല്ല, അതിൻ്റേതായ രീതിയിലാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അതുപോലെ നിങ്ങൾ കണ്ടു നോക്കി മനസ്സിലാക്കിയിട്ട് ഒട്ടിക്കാം. ഈ വീഡിയോ തന്നെ കാണണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമാതിരി യൂട്യൂബ് വീഡിയോ ഉണ്ട്. എല്ലാം T7000 ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി ഗം ഉപയോഗിക്കുന്ന വീഡിയോസ് ഉണ്ട്. അതിൽ എനിക്ക് ബെറ്ററായിട്ടും എനിക്ക് നല്ല ക്വാളിറ്റി തോന്നിയൊരു ഗം ആയതുകൊണ്ടാണ് ഇത് ഞാൻ വാങ്ങിച്ചത്. നിങ്ങൾക്ക് ആമസോണോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഒക്കെ വാങ്ങിക്കാം. അപ്പോൾ ഡിസ്പ്ലേ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ അധികമായിട്ട് ഒട്ടിക്കാൻ പാടില്ല. അതിന് മുന്നേ ക്ലീൻ ചെയ്യണം. പിന്നെ ക്യാമറ പാർട്ട്, ഇയർ പീസിൻ്റെ പാർട്ട്, അവിടെയൊന്നും നമ്മൾ ഗമ്മ് യൂസ് ചെയ്യാൻ പാടില്ല. അതിന് ചുറ്റും അത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ചുറ്റുപാടും നമ്മൾ ഗമ്മ് യൂസ് ചെയ്യുക. ഞാനിതാ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് പോർഷനിൽ, ക്യാമറ പോർഷൻ, ഇയർ പീസ് പോർഷനിൽ ഗം അപ്ലൈ ചെയ്യുകയാണ്. ഞാൻ അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾ നോക്കുക. കൃത്യമായിട്ട് നമ്മൾ കൃത്യമായിട്ടായി ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റ് വരുന്ന ഫ്രണ്ട് ക്യാമറ വരുന്ന അത് ഒഴിവാക്കിയിട്ടാണ്, അതായത് ഇയർ പീസും ഫ്രണ്ട് ക്യാമറയും ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഗം ഇപ്പോൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഗമ്മ് മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് നമ്മൾ അത് അന്നേരം തന്നെ അടച്ചു വെക്കാം. നമ്മളിത് കാറ്റൊന്നും തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അഴുക്കായിപ്പോവും, ചീത്തയായിപ്പോവും. അപ്പോൾ അതിന് നമ്മൾ ഗമ്മ് അപ്ലൈ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ സ്ക്രീന് പ്രസ് ചെയ്യുക. സ്ക്രീന് പ്രസ് ചെയ്തിട്ട് ഡിസ്പ്ലേ പൊട്ടിക്കരുത്. അത്യാവശ്യം ഒരു മീഡിയം പ്രഷർ കൊടുത്തിട്ട് സ്ക്രീന് നല്ല രീതിയിൽ പ്രസ് ചെയ്യുക. ഒന്നുകിൽ നിങ്ങൾക്ക് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാം. 4 സൈഡും റബ്ബർ ബാൻഡ് ഇട്ട് നല്ല ടൈറ്റാക്കി വെച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇതേപോലെ പ്രസ് ചെയ്ത പോലെ നല്ല രീതിയിൽ പ്രസ് ചെയ്യുക. എക്സസ് ആയിട്ട് പുറത്തേക്ക് വരുന്ന ഗമ്മും കാര്യങ്ങളൊക്കെ ഒരു തുണി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടോ നല്ല വൃത്തിക്ക് തുടച്ച് കളയുക. ആ സ്പോട്ടിൽ തുടച്ച് കളയണം. അല്ലെങ്കിൽ അത് പിന്നെ അവിടെ പറ്റിപ്പിടിച്ച് ഒരു അഴുക്ക് വൃത്തികേട് പോലെയായി ഇപ്പം ഫോണിൻ്റെ ആ ക്വാളിറ്റിയും സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത്തരത്തിൽ ഇടവരാനാക്കാതെ പെട്ടെന്ന് തന്നെ അത് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് തന്നെ എക്സസ് ആയിട്ട് പുറത്തേക്ക് വന്ന കാര്യങ്ങൾ തുടച്ച് വൃത്തിയാക്കി കളയുക. എന്നിട്ട് നല്ല രീതിയിൽ ഒരു 4 സൈഡും ഗമ്മ് അപ്ലൈ ചെയ്ത 4 സൈഡും കൃത്യമായ രീതിയിൽ പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ എൻ്റെ ഒരു സൈഡിൽ, ആ സൈഡിൽ ചെറുതായിട്ടൊന്ന് ഇത് ഗം ഇങ്ങനെ പുറത്തേക്ക് വന്നിരുന്നു. ഞാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എൻ്റെ അടുത്തും പറ്റിയത് തെറ്റാണ്. അത് നിങ്ങൾക്ക് പറ്റാൻ പാടില്ല. അത് കൃത്യമായ രീതിയിൽ അത്തരത്തിൽ എക്സസ് വന്നത് കൃത്യമായ രീതിയിൽ തുടച്ച് പോയി കളയാം. അന്നേരം പോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അതൊരു വൃത്തികേട് പോലെ തോന്നും. അപ്പോൾ അത്തരത്തിൽ കൃത്യമായ രീതിയിൽ ഞാനിപ്പോൾ തുടച്ച് വൃത്തിയാക്കുന്ന പോലെ വൃത്തിയാക്കുക. കുറച്ച് സമയം അത് അങ്ങനെ തന്നെ വെക്കുക. അതായത് ഒന്നിക്ക് റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റാക്കി വെക്കുക, അല്ലെങ്കിൽ കുറച്ച് സമയം ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് പിടിച്ചിങ്ങനെ വെക്കുക, അല്ലെങ്കിൽ കമഴ്ത്തി വെക്കുക. അത്തരത്തിൽ അത് കമഴ്ത്തി വെച്ച് ഒന്ന് അത് പ്രസ്സാകുന്നവർക്ക്. ഇപ്പോൾ എൻ്റെ ഫോൺ അത്യാവശ്യം തന്നെ നല്ല രീതിയിൽ ഒട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ഞാൻ ആ ഇയർ പീസിൻ്റെ ഭാഗത്തുനിന്ന് ഡിസ്പ്ലേ ഇങ്ങനെ പ്രസ് ചെയ്ത് പറയ്ക്കാൻ നോക്കിയിട്ടും പറ്റിയിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ ഫോണ് ഒരു 10-20 മിനിറ്റ് ഞാൻ അങ്ങനെ തന്നെ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഇത് കണ്ട അത് കൃത്യമായിട്ട് ഒട്ടിയിട്ടുണ്ട്. നമ്മൾ 4 സൈഡും കൃത്യമായിട്ട് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. 4 സൈഡും കൃത്യമായിട്ട് ഒട്ടിയിട്ടുണ്ട്. നമ്മുടെ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് പിടിച്ചിട്ടാണ് നമ്മൾ അത് കൃത്യമായിട്ട്. ഞാൻ റബ്ബർ ബാൻഡോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. കയ്യിലെ മർദ്ദം കൊടുത്ത് പ്രസ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. നല്ല രീതിയിൽ എനിക്ക് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഫോൺ ഓണാക്കാം. ഇതാ നമ്മുടെ ഫോൺ പ്രസ് ചെയ്ത് ഓണാക്കിയിട്ടുണ്ട്. ഫോൺ ഇതാ റിയൽമി ലോഗോ ഒക്കെ കാണിച്ച് ഓണായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾക്ക് ഇനി നമ്മുടെ ഒട്ടിച്ചത് കൃത്യമായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷേ ഫോൺ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നൊന്നും നോക്കണ്ടേ. ഫോൺ നല്ല രീതിയിൽ ടച്ചും കാര്യങ്ങളും ക്യാമറയും നമ്മുടെ ക്യാമറ ഭാഗത്ത് ഒഴിവാക്കിയിട്ടാണെങ്കിലും നമ്മൾ പ്രസ് ചെയ്യുമ്പം ക്യാമറ ഭാഗത്തേക്ക് പശ കൂടുതൽ വന്നിട്ട് ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ ക്യാമറ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ളത് നമുക്ക് ചെക്ക് ചെയ്യണ്ടേ. ഡിസ്പ്ലേയുടെ ഉള്ളിൽ കയറിപ്പോയിനോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ ഫോൺ ഓണാക്കുക, കൃത്യമായ രീതിയിൽ ഫോൺ വർക്ക് ചെയ്യുന്നുണ്ടോ കാര്യങ്ങളോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. കൃത്യമായ രീതിയിൽ ഫോൺ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം സക്സസ് ആണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. T7000 ആണ് ഞാൻ ഉപയോഗിച്ച ഗമ്മ്. അത് നല്ലൊരു ക്വാളിറ്റി ഗമ്മ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫോണ് റിയൽമി ലോഗോയിൽ ഇപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അത് പെട്ടെന്ന് തന്നെ ലോഗോ ബൂട്ടപ്പായിട്ട് ഫോണ് ഓപ്പണായി വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം. ഇത് നമ്മുടെ ഫോണ് ബൂട്ടായി ഓണായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഫോണ് ഒന്ന് നമ്മുടെ പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്യാം. നമ്മുടെ പാസ്വേഡ് നമ്മൾ കൃത്യമായി അടിച്ച് ഫോണ് ഓണാക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ ഫോൺ ഓപ്പൺ ആക്കാവുന്ന പറ്റുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. നമ്മുടെ പാസ്വേഡൊക്കെ അടിച്ചിട്ടുണ്ട്. ഫോൺ ആദ്യം തന്നെ ബൂട്ടായി വന്നുകൊണ്ട് ചെറിയൊരു സ്ലോ ഉണ്ട്. നമുക്ക് നോക്കാം കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന്. കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഫോണിൻ്റെ നമ്മുടെ ടച്ചും കാര്യങ്ങളൊക്കെ ഇതാ നിങ്ങൾക്ക് കാണാം. ഫോണ് നമ്മുടെ ടച്ചും കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് കൃത്യമായിട്ട് ഫോണിൻ്റെ ടച്ചും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റ് നോക്കാം. ഇതാ നിങ്ങൾക്ക് കാണാം, ഞാൻ ലൈവായി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതൊക്കെ ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് ഫോട്ടോ എടുത്ത് നോക്കാം. അതാ എൻ്റെ ഫോട്ടോ കൃത്യമായിട്ട് ഫോട്ടോ പതിച്ചിട്ടുണ്ട്. അവിടെ തന്നെ ഫോട്ടോ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. നമ്മുടെ ഫോൺ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ടച്ചും കാര്യങ്ങളും ഒക്കെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടച്ചും കാര്യങ്ങളും ഒക്കെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഒട്ടിച്ചത് സക്സസ് ആണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതേപോലത്തെ ഡിസ്പ്ലേ ഒക്കെ പറഞ്ഞു വരുമോ, നമ്മുടെ ലാപ്പിൻ്റെ ആയിക്കോട്ടെ, ഏതിൻ്റെ ആയിക്കോട്ടെ, വാച്ചിൻ്റെ ആയിക്കോട്ടെ, ഡിസ്പ്ലേ പറഞ്ഞു വരുമ്പോൾ നമുക്ക് ഒട്ടിക്കാനുള്ള ഒരു കാര്യം, ഒരു കോൺഫിഡൻസ് നമുക്ക് ലഭിക്കും. നമ്മൾ പെട്ടെന്ന് തന്നെ ഒട്ടിക്കാൻ പറ്റാതെ നമ്മൾ മൊബൈൽ ഷോപ്പിലേക്ക് പോയിട്ട് അവിടെ ക്യാഷ് മുടക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു കോൺഫിഡൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ആ ഫോണ്, നമ്മുടെ ഫോൺ ഏത് ഫോണായിക്കോട്ടെ, ഹൈ എൻഡ് ആയിക്കോട്ടെ, ലോവർ എൻഡ് ഫോൺ ആയിക്കോട്ടെ, നമുക്ക് കൃത്യമായിട്ട് ഒട്ടിക്കാൻ സാധിക്കും.